ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഷംനാസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന 2 ടയർ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെഡ്ഡിങ് ഫംഗ്ഷന് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുത്ത കേക്കായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു 2 ടയർ കേക്ക് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഈ ഒരു കേക്കിന് വേണ്ടി നമ്മൾ ചോക്ലേറ്റ് സ്പോഞ്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു അരിപ്പയിലേക്ക് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 കപ്പ് അളവിൽ കൊക്കോ പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ മൊത്തത്തിൽ ഒരു ടൈമിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ കൊക്കോ പൗഡർ ഡാർക്ക് ആയാലും ലൈറ്റ് ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ലൈറ്റ് കളർ കൊക്കോ പൗഡറാണ് എടുത്തത്. ഇനി ഈ അരിപ്പയിലേക്ക് തന്നെ നമുക്ക് 1.5 കപ്പ് മൈദയാണ് ചേർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വാനില സ്പോഞ്ചാണ് റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു 1/2 കപ്പ് കൊക്കോ പൗഡർ എടുത്ത ആ ഒരു സ്ഥാനത്തും മൈദ തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് 1/2 ടീസ്പൂണ് ഉപ്പും കൂടിയും ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഒരു 3 പ്രാവശ്യമെങ്കിലും ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ കൊക്കോ പൗഡറിലൊക്കെ നന്നായിട്ട് തന്നെ കട്ട ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ടിന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 9 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നും അതുപോലെ തന്നെ 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നുമാണ് എടുത്തത്. രണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്തതിനു ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുട്ട ബീറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ 8 മുട്ട വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 8 മുട്ടയും ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കുക, ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ മുട്ട ബീറ്റ് ചെയ്യുന്ന ബൗളിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയിലേക്ക് ആദ്യം തന്നെ വാനില എസൻസ് ചേർക്കുന്നതോട് മുട്ടൻ്റെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് 2 കപ്പ് പഞ്ചസാര കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. മുട്ട ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരാൻ തുടങ്ങിയാൽ നമുക്ക് പഞ്ചസാര കുറേശ്ശെ ചേർത്ത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊടിക്കാത്ത 2 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് എടുത്തത്. അപ്പോൾ ഇതാ പഞ്ചസാര ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട. ഓയിൽ ഒഴിച്ചാൽ നമുക്ക് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്താൽ നമുക്ക് ബീറ്റർ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സ്പാച്ചിലയാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ടൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ച ഈ ഒരു മിക്സ് ഇല്ലേ, ഇത് കുറേശ്ശെ ഇട്ടിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഓവറായിട്ട് മിക്സ് ചെയ്യരുത്, പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്ക് ഈ ഒരു മിക്സ് മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടിന്നിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം 7 ഇഞ്ചിൻ്റെ ടിന്നിൽ നമുക്കൊരു 1/2 ഭാഗം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് 9 ഇഞ്ചിൻ്റെ പാനിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ടും കറക്റ്റായിട്ട് കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ പ്രീഹീറ്റ് ചെയ്ത പാനിലേക്കാണ് ഈ ഒരു ടിന്നുകൾ ഇറക്കി വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ 35 to 40 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ടൈമിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ റിച്ചിൻ്റെ ടോപ്പ് വിപ്പിങ്ങിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തത്. അപ്പോൾ ഫ്രീസ് ചെയ്ത വിപ്പിംഗ് ക്രീം ആയിരിക്കും. അത് നന്നായിട്ട് മെൽറ്റ് ആക്കിയതിന് ശേഷം മാത്രം ബീറ്റ് ചെയ്യുക. ഫ്രീസായ ടൈമിന് ഒരിക്കലും ബീറ്റ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ മെൽറ്റായിട്ട് മാത്രം ബീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ ബീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്റ്റിഫ് ആക്കിയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ നമ്മൾ ബൗൾ തണുപ്പിച്ചെടുക്കുക, അതുപോലെ ബീറ്റർ തണുപ്പിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വിപ്പിംഗ് ക്രീമിന് നല്ല തണുപ്പുണ്ടായാൽ മതി. നമ്മുടെ
വിപ്പിംഗ് ക്രീം നന്നായിട്ട് തന്നെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് നമുക്ക് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ഒരു 35 to 40 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇപ്പോൾ 2 കേക്കും നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓരോ കേക്കും 3 ലെയർ ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി എടുക്കേണ്ടത് ഷുഗർ സിറപ്പാണ്. അപ്പോൾ ഈ ഒരു കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ തയ്യാറാക്കി എടുത്തത് കോഫിയാണ്. നമ്മൾ ശരിക്കുള്ള പാൽ കോഫി റെഡിയാക്കി എടുക്കില്ലേ, മിൽക്ക് കോഫി. അപ്പോൾ അതാണ് ഇവിടെ റെഡിയാക്കിയത്. പാലും വെള്ളം കൂടി തിളപ്പിച്ചതിന് ശേഷം കോഫി പൗഡറും പഞ്ചസാരയും എടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് ഈ ഒരു സിറപ്പ്. ഈ ഒരു സിറപ്പ് ഈ ഒരു കേക്കിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കേക്ക് ബോർഡിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുക. ഇതിന് മുകളിൽ നമ്മൾ ഫസ്റ്റത്തെ ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോഫി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കേക്ക് വെറ്റാക്കി എടുക്കണം. അപ്പോൾ പിഷ്ക്ക് കാണിക്കരുത് കേട്ടോ. ഈ ഒരു വെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നന്നായിട്ട് തന്നെ ടീസ്പൂൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇതേപോലെ വെറ്റാക്കി കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കോഫിയും ചോക്ലേറ്റും കൂടി വരുമ്പം ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതേപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കേക്ക് ക്രംസ് ഒന്നും വിപ്പിംഗ് ക്രീമിലേക്ക് ആവാതെ നല്ല ക്ലിയർ ആയിട്ടുള്ള വിപ്പിംഗ് ക്രീം ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. ചെറുതായിട്ടൊന്ന് ഐസിങ് നൈഫ് വെച്ചിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ്സിൽ കിട്ടും കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്താൽ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് അടുത്ത ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ കോഫി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെറ്റാക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 3rd ലെയർ വെച്ച് കൊടുക്കുക. 3rd ലെയർ വെച്ചിട്ടും നമ്മൾ ഈ കോഫി ഒഴിച്ചതിന് ശേഷം നമ്മൾ മൊത്തത്തിലൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഞാനൊരു ബോർഡർ റോഡിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്റ്റാർ നോസിൽ ഇട്ടിട്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കേക്കും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, 7 ഇഞ്ചിൻ്റെ കേക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൊന്നും നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതോ അതോ ചോക്കോ ചിപ്സോ ഒന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ 2 ടയർ കേക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് ഇതേപോലെ ഐസിങ് ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുക. എങ്കിൽ മാത്രമേ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഈ ഒരു ചെറിയ കേക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്, അല്ലെങ്കിൽ താഴ്ന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനിതാ ഓവർനൈറ്റ് ഫ്രിഡ്ജിലൊക്കെ വെച്ച് എടുത്തിട്ട് രാവിലെയാണ് ബാക്കി സെറ്റിങ്സ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് സ്ട്രോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ കേക്ക് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ കേക്കിൻ്റെ മുകളിൽ ഇതേപോലെ കുത്തി വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തി നോക്കിയിട്ട് കേക്കിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഹൈറ്റ് എടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഈ കേക്കിൽ കുത്തി വെക്കുക. അപ്പോൾ ഒരു 5-6 പീസ് ഞാൻ ഇതേപോലെ കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു കേക്കിൻ്റെ ഇടയിലൊക്കെ ചോക്കോ ചിപ്സോ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനതൊന്നും ചെയ്തിട്ടില്ലേ. ഇപ്പോൾ ഞാൻ സ്ട്രോ മൊത്തം കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ചെറിയ കേക്കില്ലേ ഇത് പതുക്കെ എടുത്തിട്ട് ഈ ഒരു വലിയ കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 ഐസിങ് നൈഫ് എടുത്തിട്ട് 2 അടിയിൽ 2 സൈഡിലായിട്ട് പിടിച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സൈഡ് ചെറുതായിട്ട് പൊട്ടിപ്പോവാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വിപ്പിംഗ് ക്രീം ആക്കിയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കേക്കൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫ്രഷ് ഫ്ലവർ വാങ്ങിച്ചതായിരുന്നു. പക്ഷേ അത് ഒന്ന് വാടിപ്പോയതാ പോലെ ഉണ്ടായിരുന്നു. നമ്മൾ തലേന്ന് തന്നെ വാങ്ങിച്ച് വെച്ചതായതുകൊണ്ട് അതോട് ഞാൻ അതിൻ്റെ ഓരോ ഇതുകൾ എടുത്തിട്ട് ഇതേപോലെ സൈഡിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റാർ നോസിൽ കുറച്ച് വിപ്പിംഗ് ക്രീമിൽ റെഡ് കളർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേപോലെ റോസ് ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഓരോ ഡെക്കറേഷനും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അതിലൊന്നും കാര്യമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇതേപോലെ മുകളിലും നടുവിലും ആയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ സിൽവറിൻ്റെ ഷുഗർ ബോൾസും ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോ ഫ്ലവറിൻ്റെ മുകളിലായിട്ടും. പിന്നെ അതാ കേക്കിൻ്റെ മുകളിലായിട്ട് ഞാൻ നെയിം എഴുതി കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം മുകളിൽ 2 ഫ്ലഷ് ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.